കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനെതിരെ ഇപ്പോൾ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉയരുന്നത്. നവീൻ ബാബു തനിക്ക് യാത്രയെ ചടങ്ങ് നടത്തേണ്ടതില്ല എന്ന് കളക്ടറെ നേരിൽ കണ്ട് അറിയിച്ചതാണ്. എങ്കിലും കളക്ടറുടെ ഒരു പിടിവാശിയായിരുന്നു നവീൻ ബാബുവിന് ഒരു യാത്രയേപ്പ് നൽകുക എന്നുള്ളത്. പിന്നീട് രാവിലെ യാത്രയേപ്പ് ചടങ്ങ് നിശ്ചയിച്ചിരുന്നുവെങ്കിലും കളക്ടർ തന്നെയാണ് വൈകുന്നേരത്തേക്ക് സമയമാറ്റം വരുത്തിയത്. ഈ സമയം വൈകുന്നേരത്തേക്ക് മാറ്റിയത് പി ദിവ്യയെ അവിടെ എത്തിക്കാനുള്ള കളക്ടറുടെ ഗൂഢശ്രമമായിരുന്നുവെന്നാണ് ഇപ്പോൾ മലയാളപ്പുഴ മോഹനൻ എന്ന CPM ജില്ലാ കമ്മിറ്റി അംഗം പറയുന്നത്. BD സതീശൻ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നത് ഇത് വളരെ ഗൗരവതരമായ ഒരു ആരോപണമാണ്. ഈ ചടങ്ങിൽ PP ദിവ്യ എത്തി സംസാരിക്കുമ്പോൾ കളക്ടർ മുഖം കുനിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് കളക്ടർ ദിവ്യയെ തിരുത്താനോ നവീൻ ബാബു അഴിമതിക്കാരനല്ല, അല്ലെങ്കിൽ നവീൻ ബാബുവിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഈ ചടങ്ങിൽ ഉന്നയിക്കരുത് എന്ന് ദിവ്യയോട് പറയാനോ ശ്രമിച്ചില്ല. അതിനെതിരെ നേരത്തെ രൂക്ഷമായ ആരോപണങ്ങൾ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. എന്നാൽ കളക്ടർ ഇന്ന് നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്കും മക്കൾക്ക് ഒരു കത്തെഴുതി. ആ കത്ത് ഹൃദയസ്പർശിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം പത്തനംതിട്ടയിലേക്ക് നവീൻ ബാബുവിന്റെ മൃതദേഹം എത്തുമ്പോൾ അതിനൊപ്പം കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനും ഉണ്ടായിരുന്നു. എന്നാൽ വീട്ടുകാർ പറഞ്ഞു വീട്ടിലേക്കോ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്തേക്കോ കളക്ടറോട് വരേണ്ടതില്ല എന്ന്. വീട്ടുകാർ കാണേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് പത്തനംതിട്ടയിൽ താൻ ഈ ചടങ്ങുകൾ പൂർത്തിയാകുന്നതുവരെ പത്തനംതിട്ടയിൽ ഒരിടത്ത് കാത്തുനിന്നു എന്നാണ് കണ്ണൂർ കളക്ടർ പറയുന്നത്. പിന്നീടുള്ള മടക്കയാത്രയിൽ തനിക്ക് ഉണ്ടായ മാനസിക വ്യഥയുടെ പേരിലാണ് ഒരു കത്ത് ആ കുടുംബത്തിന് എഴുതിയത്. അദ്ദേഹത്തിന്റെ കത്ത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട നവീനിന്റെ ഭാര്യ മഞ്ജുഷയ്ക്കും മക്കൾക്കും, പത്തനംതിട്ടയിൽ നിന്ന് തിരിച്ച് കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് ഞാൻ ഇത് എഴുതുന്നത്. ഇന്നലെ നവീനിന്റെ അന്ത്യകർമ്മങ്ങൾ കഴിയുന്നത് വരെ ഞാൻ പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നു. നേരിൽ വന്ന് ചേർന്ന് നിൽക്കണമെന്ന് കരുതിയെങ്കിലും സാധിച്ചില്ല. നവീന്റെ കൂടെയുള്ള മടക്കയാത്രയിൽ മുഴുവൻ ഞാൻ ഓർത്തത് നിങ്ങളെ കാണുമ്പോൾ എന്തു പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് മാത്രമാണ്. നവീന്റെ മരണം നൽകിയ നടക്കും ഇപ്പോഴും എന്നെ വിട്ടുമാറിയിട്ടില്ല. ഇന്നലെ വരെ എന്റെ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളാണ് നവീൻ. കാര്യക്ഷമതയോടും സഹാനുഭൂതിയോടും തന്റെ ഉത്തരവാദിത്വം നിർവഹിച്ച വ്യക്തിയായിരുന്നു 8 മാസത്തോളമായി എനിക്കറിയാവുന്ന നവീൻ. എനിക്ക് ഏത് കാര്യവും വിശ്വസിച്ചേൽപ്പിക്കാവുന്ന പ്രിയ സഹപ്രവർത്തകൻ. സംഭവിക്കാൻ പാടില്ലാത്ത, നികത്താനാവാത്ത നഷ്ടമാണ് സംഭവിച്ചത്. ഈ വേദനയും നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ പങ്കുചേരാൻ മനസ്സ് വെമ്പുമ്പോഴും നവീനിന്റെ വേർപാടിൽ എനിക്കുള്ള വേദനയും നഷ്ടബോധവും പതർച്ചയും പറഞ്ഞറിയിക്കാതെ എനിക്ക് എന്റെ വാക്കുകൾ കേൾപ്പില്ല. എന്റെ ചുറ്റും ഇരുട്ട് മാത്രമാണ്. ഈ വിഷമഘട്ടം അതിജീവിക്കാൻ എല്ലാവർക്കും കരുത്തുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുന്നുള്ളൂ. പിന്നീടൊരു അവസരത്തിൽ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ വീട്ടിലേക്ക് വരാം. എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം ഇക്കാര്യത്തിൽ? ഇതിനകത്ത് ഇതിപ്പം വളരെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം കണക്ക് നടത്തിയിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. അതിനെ നമ്മൾ അങ്ങനെ വിമർശിക്കാൻ പോവുകയും വേണ്ട. പക്ഷെ നമ്മൾ അങ്ങനെ വിമർശിക്കാതിരിക്കുമ്പോൾ നമുക്ക് നഷ്ടമായിട്ടുള്ളത് ഒരു സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനെയാണ്. ആ ഉദ്യോഗസ്ഥൻ നമ്മളിൽ നിന്ന് വിട്ടുപിരിയുന്നതിന് ആരൊക്കെ ഉത്തരവാദികളായിട്ടുണ്ടോ അവരെല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഇനി പൊതുമണ്ഡലത്തിന് വിശ്രമമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. കാരണം ഇപ്പൊ ഓരോ ദിവസവും കഴിഞ്ഞ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിശദാംശങ്ങൾ എടുത്തു നോക്കിയാൽ കുറെ നരാധമന്മാർ ഒരു സാധു മനുഷ്യനെ, ഒരു സത്യസന്ധനെ, ഒരു സൽഗുണ സമ്പന്നനെ മരണത്തിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അപ്പൊ അതില് ഇപ്പോ ഇയാളുടെ മരണം കഴിഞ്ഞ് ഈ അരുൺ കെ വിജയൻ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ എന്ത് നിലപാടെടുത്തു എന്ന് പറഞ്ഞാലും ഈ മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൽ ഈ അരുൺ കെ വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കളക്ടർക്കുള്ള പങ്ക് ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ കളക്ടർ അദ്ദേഹത്തിന്റെ കത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? വളരെ മാന്യനായ ഉദ്യോഗസ്ഥനായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മരണാനന്തരം അയാൾ പൂഴ്ത്തുകയാണല്ലോ ചെയ്യുന്നത്. പക്ഷെ മരണാനന്തരം അയാൾ പൂഴ്ത്തുമ്പോഴും അയാൾ ജീവിച്ചിരുന്നപ്പോൾ അയാളോട് ഈ കളക്ടർ അരുൺ കെ വിജയൻ ചെയ്തത് കൊടും ക്രൂരതയാണെന്നുള്ളതിന് എന്ത് തെളിവാണ് വേണ്ടത്? നമ്മളെ നേരത്തെ തന്നെ ഞാനൊരു വീഡിയോയിൽ നേരത്തെ അത് പറഞ്ഞിരുന്നു. അതായത് അന്ന് രാവിലെ ഒരു ഔദ്യോഗിക ചടങ്ങിന് ദിവ്യ അവിടെ ഈ ദിവ്യ എന്ന് പറഞ്ഞ സ്ത്രീ അവിടെ വന്നിരുന്നു. ഇവിടെ നമ്മൾ കണ്ടിരുന്നു.
ഇപ്പൊ വരുന്ന വിവരം എന്താ? ഇപ്പൊ വരുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് പുറത്തുനിന്നുള്ള ഒരാളല്ല. സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ് പറയുന്നത്, ഇത് രാവിലെ വെക്കരുത്, ഇത് ഉച്ചയ്ക്ക് വൈകിട്ട് വെച്ചാൽ മതി എന്ന് നിർബന്ധമുണ്ടായിരുന്നു കളക്ടർക്ക്. ഇങ്ങനൊരു യാത്രയപ്പു വേണ്ട എന്ന് നവീൻ ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷെ ആ നിർബന്ധങ്ങളൊന്നും വകവയ്ക്കാതെ ദിവ്യ എന്ന് പറയുന്ന ഈ കൊലപാതകയ്ക്ക് കൂടി പങ്കെടുക്കാനുള്ള അവസരം നൽകിക്കൊണ്ട് ആ യോഗം ദിവ്യയുടെ സൗകര്യാർത്ഥം വൈകിട്ടത്തേക്ക് മാറ്റിവെച്ചതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളത് ഈ കളക്ടർ അരുൺ കെ വിജയൻ തന്നെയാണ്. ഒന്ന്, രണ്ട്, അവിടെ അവർ ഒരു ഓൺലൈൻ ചാനലിന്റെ ഫോട്ടോഗ്രാഫറെ കൊണ്ട് വന്നപ്പോൾ അയാൾക്ക് അകത്തേക്ക് വരാൻ അനുവാദം നൽകി ഇയാള്. എന്ന് മാത്രമല്ല, ഇയാളിപ്പോ പറയുന്നുണ്ടല്ലോ ഇയാളുടെ കൂടെ തോളോട് തോൾ ചേർന്ന് നിന്ന ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെ അതിഭീകരമായി വാക്കുകളിലൂടെ ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴും വാക്കുകളിലൂടെ അയാളെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുമ്പോഴും താൻ 8 മാസക്കാലം ഇയാളോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച സത്യസന്ധനാണെന്ന് തനിക്ക് ആദ്യാവസാനം അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു തെളിവിന്റെ ഒരു കണിക പോലുമില്ലാതെ അയാളെ അധിക്ഷേപിച്ചു കൊണ്ടിരുന്നപ്പോൾ ഏതു മാളത്തിലായിരുന്നു കളക്ടർ വിളിച്ചിരുന്നു? അയാൾ മൂക്കിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അയാൾ ചായ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇയാളുടെ ഇപ്പോഴത്തെ ഈ സ്നേഹപ്രകടനം എന്ന് പറയുന്നത് പൊതുമണ്ഡലത്തിൽ നിന്ന് അതിരൂക്ഷമായിട്ടുള്ള വിമർശനം തന്നിലേക്ക് ഉയർന്നു വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇയാൾ നടത്തുന്ന, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ, ഒരു ഗിമ്മിക്ക് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അരുൺ നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുത്തതിൽ ഇയാൾക്കുള്ള പങ്ക് നിർണായകമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു തലം കൂടിയുണ്ട്. ഈ പി പി ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ കളക്ടറുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ച ആളാണ് എന്നതിന് വിശ്വസനീയമായ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഈ പമ്പുമായി ബന്ധപ്പെട്ട പമ്പിന്റെ NOC സംബന്ധിച്ചുള്ള കാര്യങ്ങളെ കുറിച്ച് കളക്ടർക്ക് നേരത്തെ ധാരണയുണ്ടായിരുന്നു എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നു. അതിനേക്കാളൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ കളക്ടറുടെ ഒരു റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് EDMന്റെ മുന്നിൽ NOC വേണ്ടിയിട്ടുള്ള ഫയൽ അതിന്റെ ഒരു ഏകദേശ രൂപത്തിൽ എത്തുന്നത് September 30th. October 6th ഈ ഫയലിൽ അദ്ദേഹം ഒപ്പിട്ടുവെന്നാണ് പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് നൽകിയ വ്യാജ പരാതിയിൽ പറയുന്നത്. വെറും October 9th, അതായത് അതിനിടയ്ക്ക് 3 അവധി ദിവസമുണ്ട്, പോയിട്ട് 6 ദിവസങ്ങൾ മാത്രമാണ് EDMന്റെ മേശപ്പുറത്ത് ഈ ഫയലുണ്ടായിരുന്നത്. അതിനിടയിൽ പെട്രോൾ പമ്പ് വെക്കുന്ന സ്ഥലം പോയി ഈ EDM സന്ദർശിക്കുകയും അതിന്റെ കൃത്യമായ രൂപരേഖ ഈ ഫയലിൽ അദ്ദേഹം കുറിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ റൂറൽ പോലീസ് മേധാവി ഇത്തരമൊരു പെട്രോൾ പമ്പിന് അവിടെ NOC കൊടുക്കരുത് എന്ന് വിയോജന റിപ്പോർട്ട് ഇതിൽ ഈ ഫയലിൽ വെച്ചിട്ടുണ്ട്. അത് അത്യന്തം അപകടകരമാണ്. ഒരു കൊടുമ്പളവിൽ വാഹനങ്ങൾ എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽ പെടാവുന്ന ഒരു സ്ഥലമാണെന്നാണ് അന്ന് റൂറൽ പോലീസ് മേധാവി ചൂണ്ടിക്കാട്ടിയത്. ഇക്കാര്യങ്ങളൊക്കെ വളരെ വിശദമാക്കുന്നുണ്ട് കളക്ടർ തന്റെ റിപ്പോർട്ടിൽ. കളക്ടറിന് ഇക്കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അങ്ങനെയെങ്കിൽ എല്ലാം അറിയാമായിരുന്ന ഈ കളക്ടർ തന്റെ സഹപ്രവർത്തകനെ വാസ്തവത്തിൽ ഒരു കൊലയ്ക്ക് എറിഞ്ഞു കൊടുക്കുകയായിരുന്നില്ലേ? 100% നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നോക്കി, ഇപ്പൊ കണ്ണൂരിൽ വരുന്ന കളക്ടർമാർ, അത് ഏതു കളക്ടറായാലും CPM കാരൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്നവനായിരിക്കും എന്നുള്ളത് ഏത് നേഴ്സറി പിള്ളേർക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ അല്ലാത്തവൻ അവിടെ ഒരു നിമിഷം പോലും അവിടെ വാണില്ല. ഒന്ന്, രണ്ട്, ഈ ദിവ്യ എന്ന് പറഞ്ഞ സ്ത്രീ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയെ പോലും നിയന്ത്രിക്കുന്ന ഒരു സ്ത്രീയാണെന്നാണ് എനിക്കിപ്പോ കിട്ടുന്നത് വിവരം. അവരുടെ വളർച്ച എന്ന് പറഞ്ഞാൽ മീറ്റിയോറിക്കാണ്. അവർ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിലെ ഒരു വൈസ് പ്രസിഡന്റ് ആയിരുന്നു, അവരിപ്പം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു, അവരിപ്പോ ജില്ലാ പഞ്ചായത്ത് 36 വയസ്സേ ഉള്ളൂ. എന്ന് മാത്രമല്ല, അവരുടെ പേരൻ സാക്ഷാൽ PCC ആയിരുന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അവരെ സംബന്ധിച്ചുള്ള അസാമാന്യമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു സ്ത്രീയാണ് അവര്. അപ്പൊ അവരും കളക്ടറുമായി വളരെ സുദൃഢമായിട്ടുള്ള ബന്ധമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ട്, സ്വയമോൾ പറഞ്ഞതുപോലെ ഈ ഫയലിന്റെ വിശദാംശങ്ങൾ കളക്ടർക്ക് നേരത്തെ കൃത്യമായി അറിയാമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആരും തർക്കവുമില്ല. ഇപ്പൊ എന്താ ഇതിന്റെ പുറത്തു വന്നിരിക്കുന്ന വിവരം? ഇതിന്റെ ക്രോണോളജി എന്താ? 2023 December 2nd പ്രശാന്തൻ എന്ന് പറഞ്ഞ ആള് NOC അപേക്ഷ നൽകുന്നത്. ആ അപേക്ഷ നൽകുമ്പോഴത്തേക്കും നവീൻ ബാബു അവിടെ AD ആയിട്ട് വന്നിട്ടില്ല.
2024 February 21 പഞ്ചായത്തിൽ നിന്ന് അനുകൂലമായ റിപ്പോർട്ട് കിട്ടുന്നു. 2024 February 22 തൊട്ട് പിറ്റേ ദിവസം ഫയർഫോഴ്സിൽ നിന്ന് അനുകൂല റിപ്പോർട്ട് കിട്ടുന്നു. എന്നാൽ 2024 February 28 പോലീസിൽ നിന്ന് പ്രതികൂല റിപ്പോർട്ട് ആയിരുന്നു. നേരത്തെ സോയിമൻ പറഞ്ഞപോലെ കിട്ടുന്നു. 2024 March 30 തഹസീൽദാരുടെ അനുകൂല റിപ്പോർട്ട് കിട്ടുന്നു. 2024 March 31 തൊട്ട് പിറ്റേ ദിവസം സപ്ലൈ ഓഫീസിൽ നിന്ന് അനുകൂല റിപ്പോർട്ട് കിട്ടുന്നു. 2024 September 30 അത് ടൗൺ പ്ലാനിംഗിൽ നിന്ന് റിപ്പോർട്ട് കിട്ടുന്നു. അത് ടൗൺ പ്ലാനറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത് എഡിഎം ആണെന്നാണ് പറയുന്നത്. അതിനുശേഷം 2024 October 8 എഡിഎം NOC നൽകുന്നു. അപ്പൊ സ്വയം നേരത്തെ പറഞ്ഞ പോലെ September 30 October 8 എന്റെ അറിവിൽ പ്രവൃത്തി ദിനങ്ങൾ 5 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ 5 ദിവസത്തെ പ്രവൃത്തി ദിനത്തിന്റെ താമസം അല്ലെങ്കിൽ 5 ദിവസത്തെ വീഴ്ച മാത്രമാണ് ഇയാൾ ചെയ്തത്, ഇയാൾക്കുണ്ടായത്. എന്നാൽ ദിവ്യ പറഞ്ഞത് എന്താ, എഡിഎം മാസങ്ങളോളം ഇത് വെച്ച് താമസിപ്പിച്ചു. 6 മാസം എടുത്തു എന്ന് വെച്ച് താമസിപ്പിച്ചു. മനസ്സിലായി? അപ്പൊ ഇത് ഒരു സംശയവും വേണ്ട, ആദ്യ അവസാനം ഇത് കളക്ടർക്ക് അറിയാവുന്ന കാര്യമാണ്. കളക്ടർ ഈ കാര്യത്തിൽ കർശനമായ നിലപാടെടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനൊരു പ്രസംഗം അവിടെ ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ അതിനു പകരം കളക്ടർ എന്താണ് ചെയ്തത്, ഇവരെ വിളിച്ച് അവരുടെ സൗകര്യത്തിന് അവിടെ കൊണ്ടുവന്ന് ഈ എഡിഎം എന്ന് പറഞ്ഞ ഈ പാവപ്പെട്ടവനെ അയാളുടെ കൂടെ ഇരുത്തി ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് ഇത് മുഴുവൻ പറയിപ്പിച്ച് അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഒന്നാം പ്രതി സ്ഥാനത്ത് ദിവ്യയും കളക്ടറും കൂടി ബ്രാക്കറ്റ് ഒന്നാം സ്ഥാനമൊക്കെ നമ്മൾ ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കുന്നു പറഞ്ഞതുപോലെ ഒന്നാം പ്രതി സ്ഥാനത്ത് ദിവ്യയോടൊപ്പം തന്നെ ഈ കളക്ടർക്കും സ്ഥാനമുണ്ടാവും. കൊടും പാതകത്തോട് നമുക്ക് കളക്ടറെ ചേർത്ത് വെക്കാൻ പറ്റുമോ? അല്ല, ഞാൻ പറഞ്ഞെന്താ എന്താ സോയിമാനെ, ഞാൻ പറഞ്ഞതിന് കാരണം വെച്ചാൽ ദിവ്യ ചെയ്തതാണ് പാതകം എന്നുള്ള കാര്യത്തിൽ ഞാൻ തർക്കവും ഇല്ല. അത് കഴിഞ്ഞ ദിവസം മറ്റേ ഡയറക്ടറുടെ പ്രോസിക്യൂഷൻ അസഫലിയോട് പറയുന്നതാണ്, ഈ യോഗം മൈനസ് ദിവ്യ, ഈ നവീൻ ബാബു ജീവിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ദിവ്യക്ക് അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു ഇയാളെന്ന് പറയുമ്പോൾ ഇയാള് ഒരു കോൺസ്പിറേറ്റർ ആണ്. കോൺസ്പിറസിയുടെ വകുപ്പ് ഇയാൾക്ക് രക്ഷപ്പെടുത്തേണ്ടി വരും. ഒരു കൊലക്കുറ്റത്തിൽ പ്രതികൾക്കൊപ്പം കോൺസ്പിറസി നടത്തിയവരും ജീവപര്യന്തം തർപ്പിച്ചിട്ടും ഇരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. വേദിയിൽ തുടക്കം മുതൽ ഒരു എക്സ്ട്രാ കസേര കരുതിയിരുന്നു എന്നിപ്പോൾ അവിടെ നിന്നുള്ള വാർത്തകളെ കാണുന്നു. അപ്പോ അപ്പോ ടി പി ചന്ദ്രശേഖരൻ കേസിൽ, കൊലക്കേസിലെ പ്രതികൾ ജീവപര്യന്തത്തിൽ കിടന്നതുപോലെ തന്നെ PK കുഞ്ഞനന്ദൻ എന്ന് പറഞ്ഞ കോൺസ്പിറസി പങ്കെടുത്താലും ജീവപര്യന്തത്തിൽ വിധിക്കപ്പെട്ടു. കുഞ്ഞനന്ദന് വേണ്ടി പാർട്ടി ഉണ്ടായിരുന്ന അവസാനം വരെ. അല്ല സോമന, ഞാൻ പറഞ്ഞു വരുന്നത് അയാൾ നേരിട്ട് ഇടപെട്ടില്ല, പക്ഷെ അയാൾ കോൺസ്പിറസിയിൽ പങ്കെടുത്തു. 120 എന്ന് പറഞ്ഞതുപോലെ ഇതിന്റെ ആദ്യ അവസാനം ഇതിന്റെ കോൺസ്പിറസിയിൽ നേരിട്ട് പങ്കെടുത്ത ആളാണ് അരുൺ കെ വിജയൻ എന്ന് മാത്രമല്ല, അയാൾ തീർത്തും വഞ്ചനാപരമായിട്ടുള്ള സമീപനം എടുക്കുന്നു. ഇയാളെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും അയാൾ നടത്തിയതിന് ശേഷം ഞാൻ ചോദിക്കുന്നത്, അയാൾ പറയുന്നുണ്ടല്ലോ ഇപ്പൊ 8 മാസം കാലം തോളോട് തോൾ ചേർന്നുന്ന ആളാണ്, സത്യസന്ധനാണെന്ന് അറിയാവുന്ന ഒരാളാണ് എങ്കിൽ ഒരു കാരണവശാലും ഈ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കാൻ പാടുണ്ടായിരുന്നു അയാൾ. അയാൾക്ക് അയാൾ യഥാർത്ഥത്തിൽ അയാൾക്ക് ഇപ്പൊ സുഖമെന്ന് മനസ്സിലാക്കും. ഇപ്പൊ ഇവര് പിന്നെ ADM വിളിച്ച് 3-4 പ്രാവശ്യം വിളിച്ചു പറഞ്ഞു എന്ന് ഇവർ പറയുന്നുണ്ടല്ലോ ദിവ്യ ഫോണിൽ കൂടെ. വിഷയം സ്വാഭാവികമായി ഒരു കളക്ടർ വിളിച്ചിട്ടുണ്ടാകുന്നുള്ളൂ, ഉറപ്പല്ലേ? ADM മേൽദിവസമല്ലേ കളക്ടർ? അല്ല, ഈ യോഗത്തിന്റെ അന്ന് തന്നെ രാവിലെ കളക്ടറെ കണ്ടിരുന്നു. അതെ, തീർച്ചയായിട്ടും വൈകുന്നേരം യാത്രയപ്പ് യോഗം ഉണ്ടെന്ന് കളക്ടർ പറയാതിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് അത് അന്നത്തെ യോഗത്തിന്റെ കാര്യം. ഈ പെട്രോൾ ബങ്കുമായി ബന്ധപ്പെട്ട വിഷയം 4-5 തവണ ADMമായി സംസാരിച്ചു എന്ന് ദിവ്യ പറയുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ദിവ്യ ആ വിഷയം ADMന്റെ മേലുദ്യോഗസ്ഥനായിട്ടുള്ള കളക്ടറെ വിളിക്കുമായിരുന്നല്ലോ, കോമൺ സെൻസ് അല്ലേ വിളിക്കുന്നുള്ളത്. എന്നിട്ട് ഇവർക്കത് നല്ല രീതിയിൽ തീർക്കാനായിരുന്നുവെങ്കിൽ ഇവർ കളക്ടറിന്റെയും കൂടെ സാന്നിധ്യത്തിൽ ADMനെ വിളിച്ച് ഇത് പറഞ്ഞു തീർക്കില്ലായിരുന്നു വേണ്ടിയിരുന്നു. ഇപ്പൊ നമ്മൾ എന്താ കാണുന്നത്, വെറും 5 ദിവസത്തെ 5 പ്രവൃത്തി ദിനങ്ങളുടെ വീഴ്ച മാത്രമാണ് ഉണ്ടായിരുന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്, ഈ കത്ത് വ്യാജമായിരുന്നു എന്നുള്ളതും അത് യഥാർത്ഥത്തിൽ ആത്മഹത്യക്ക് ശേഷം തയ്യാറാക്കിയതാണെന്നുള്ള എന്താണ് എന്താ കാരണം, എന്താ അതിനകത്ത് പറയുന്നത്, അതിനകത്ത് ആ കത്തിനകത്ത് ഒരു ഭാഗത്ത് പറയുന്നത്, എന്നാൽ ADM ചുമതല വഹിച്ച നവീൻ ബാബു പെട്രോൾ പമ്പ് ഔട്ട്ലെറ്റിന് പരാതി നൽകാതെ വൈകിപ്പിച്ചു. ADM ചുമതല വഹിച്ച എന്നാണ് ഈ കത്തിൽ പറയുന്നത്. ആ കത്ത് എഴുതിയത് എന്നാണ്, 10-ാം തീയതിയാണ്. 11-ാം തീയതിയോ 12-ാം തീയതിയോ മറ്റുമാണ് ഇയാളുടെ ട്രാൻസ്ഫർ ഓർഡർ വരുന്നത്. അറിയാതെ എഴുതി. അപ്പൊ സ്വാഭാവികമായും ശരിക്കും
എ ഡി എം ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വഹിച്ചു വരുന്ന അല്ലെങ്കിൽ വഹിച്ചുകൊണ്ടിരിക്കുന്നവരോ പറയുന്നതിന് പകരം ദൈവത്തിന്റെ ഒരു ഇടപെടൽ തന്നെയാണ്. അപ്പൊ എ ഡി എം ചുമതല വഹിച്ച എന്ന് എഴുതുമ്പോൾ അതിന്റെ ട്രാൻസ്ഫർ ഓർഡർ പോലും വന്നിട്ടില്ല. പത്താം തീയതി കത്ത് ചെയ്തിട്ടുണ്ട്, പതിനൊന്നാം തീയതി ഒന്നാം തീയതി വരെയാണ് ട്രാൻസ്ഫർ ഓർഡർ വരുന്നത്, കാരണം പതിനാലാം തീയതി ആയിരുന്നു പിന്നെ യാത്രയപ്പ്. അപ്പൊ ഇത് ഒന്ന് ഒരു കാര്യം തെളിഞ്ഞിരിക്കുന്നത് അഞ്ച് പ്രവൃത്തി ദിനങ്ങളോ അല്ലെങ്കിൽ ആറ് പ്രവൃത്തി ദിനങ്ങളുടെയോ വീഴ്ചയാണ് ഇയാൾ വരുത്തിയത് എന്നുള്ളതാണ്. രണ്ട്, ഈ പരാതി തയ്യാറാക്കിയത് ആത്മഹത്യ വാർത്ത പിന്നെ വന്നതിന് ശേഷമാണ് എന്നുള്ളതാണ്. എന്നാൽ ബിനോയ് വിശ്വം അടക്കമുള്ളവർ നവീൻ ബാബുവിന് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ്. അല്ല, ഞാൻ പറഞ്ഞ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ പിന്നെ റവന്യൂ മന്ത്രി പറഞ്ഞല്ലോ. അതെ, സി നമ്മളിതിനകത്ത് കാണുന്നത് എന്താണ്, റവന്യൂ മന്ത്രി മാത്രമല്ല പത്തനംതിട്ട, ഇതിനകത്ത് വേറൊരു വലിയ വിഷയം വന്നിരിക്കുമ്പോ എന്താണ്, പത്തനംതിട്ട പാർട്ടി കണ്ണൂർ പാർട്ടിക്കെതിരെ അതിശക്തമായ നിലപാട്. ഇത് സി പി എമ്മിനകത്ത് ഇതുവരെ ഉണ്ടാകാത്തൊരു സംഭവം ഉണ്ടായിരിക്കും, രണ്ട് ജില്ലയിലെ പാർട്ടി തമ്മിൽ ഉള്ള വ്യത്യാസം. ഇപ്പൊ ഇന്ന് കെ പി ഉദയഭാനുവിന്റെ ഒരു വളരെ വൈകാരികമായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്, ഇയാളുടെ പിന്നെ പിന്നെ മകള് ഈ മരണാനന്തര ചടങ്ങ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ളൂ. അപ്പൊ ആ നിലയിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് ഇത് പോവുകയാണ്. അല്ലെ, ജില്ലാ കമ്മിറ്റി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ആയിരുന്നു നവീൻ ബാബുവിന്റെ ആ സംസ്കാര ചടങ്ങിന് മുഴുവൻ നേതൃത്വം കൊടുത്തത്. അവിടെ പാർട്ടിക്കാരും ഉണ്ടായിരുന്നുണ്ട്, അത്ര ശക്തമായ ഒരു സംഭവം. അവിടെ മന്ത്രി വീണാ ജോർജ് അവിടെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ റവന്യൂ മന്ത്രി ഈ ശവമഞ്ചി എടുത്തോണ്ട് പോകുന്ന സ്ഥലത്ത് റവന്യൂ മന്ത്രി ഞാൻ അവിടെ കണ്ടു. ആ നിലയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഈ പാർട്ടിയിൽ ഉണ്ടായിരിക്കുകയാണ്. ഇതിൽ ആരൊക്കെയാണ് പങ്കുവച്ചെന്നുള്ളത് ഇപ്പൊ ക്ലിയർ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കളക്ടറെ സംബന്ധിച്ചിടത്തോളം കളക്ടർ പ്രതിസ്ഥാനത്ത് വരും എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ജനങ്ങളുടെ ഇടയിൽ നിന്നും ഈ പറഞ്ഞതുപോലെ എമ്പതി ഒരു അനുതാപം പിടിച്ചു പറ്റുന്നതിന് വേണ്ടി അയാൾ നടത്തുന്ന കള്ളക്കളികളാണ് ഇത്. ഒരു സംശയവും വേണ്ട, അയാൾ ഒരു നിമിഷം വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ നവീൻ ബാബുവിന്റെ എന്നെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നുള്ള ഉറപ്പാണ്. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൽ കളക്ടർക്കുള്ള പങ്ക് വളരെ പ്രധാനമാണ്. പക്ഷെ അതിനകത്തൊരു ചെറിയൊരു ട്വിസ്റ്റും കൂടെ നമ്മൾ കാണണം, അതുകൂടെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് ഇത് കളക്ടറിലേക്ക് മുഴുവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, അതിനുള്ളൊരു ശ്രമം ഇതിൽ നിന്ന് വരുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായി പറഞ്ഞത് ഒന്നാം പ്രതിസ്ഥാനത്ത് ബ്രാക്കറ്റ് ചെയ്ത് രണ്ടുപേർ വേണം എന്ന് ഞാൻ പറഞ്ഞത്. ഈ കളക്ടർ വരുമ്പോൾ ഒരു കാരണവശാലും ദിവ്യ രക്ഷപ്പെടുത്താൻ പാടില്ല. മറുവശത്ത് ദിവ്യക്കെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ജാമ്യമില്ല വകുപ്പിലുള്ള കേസാണെന്ന് പോലീസ് പറയുന്നു. പക്ഷെ ഈ നിമിഷം വരെ അവരെ ചോദ്യം ചെയ്യാനായി പോലീസ് വിളിപ്പിച്ചു വരുത്തിയിട്ടില്ല. മറുവശത്ത് യോഗത്തിൽ പങ്കെടുത്തിരുന്നവരുടെ എല്ലാം മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നു. അതിൽ പി പി ദിവ്യ കാര്യമായ അധിക്ഷേപം ഉന്നയിച്ചില്ല, ദിവ്യ വളരെ സൗമ്യഭാവത്തോടെയാണ് പോയത് എന്നൊക്കെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു എന്ന് കേൾക്കുന്നു. മറ്റൊന്ന്, പി പി ദിവ്യയുടെ പിന്നിൽ അവരുടെ ഭർത്താവ്, പാർട്ടിയിലെ ചില ഉന്നതർ, ഇവരൊക്കെ അടങ്ങിയ ഒരു കോക്കസ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. അവരിലേക്കൊന്നും ഈ അന്വേഷണം പോകുന്നില്ല. ദിവ്യയ്ക്ക് ഒരു അഴിമതി പ്രേരണ, അഴിമതിയല്ല ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നുള്ള ഒരു ലഘൂകരിക്കപ്പെട്ട സംഭവത്തിലേക്ക് പോലീസ് നീങ്ങുന്നു ഒരു വശത്ത്. മറുവശത്ത് പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടിട്ടാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് എന്നും ഒരു പത്രക്കുറിപ്പ് പത്രവാർത്തകൾ വരുന്നു. ഇതിലൊക്കെ എത്രമാത്രം വാസ്തു ഉണ്ടെന്ന് അറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇതിനകത്ത് ദിവ്യയും ടി വി പ്രശാന്തനും ഒക്കെ ഉപകരണങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ദിവ്യയെ സംബന്ധിച്ചിടത്തോളം അവരെ അഹങ്കാരത്തിന്റെയും താൻ പ്രമാണത്തിന്റെയും സ്വഭാവം കാണിച്ചതും അതിന് പുറകിൽ വമ്പന്മാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മളെന്തായാലും ഇപ്പൊ പുറത്തു വന്നല്ലോ, എ കെ സി സെന്റർ ഓഫീസ് സെക്രട്ടറിയുടെ കസിനാണ് ടി വി പ്രശാന്തൻ എന്നുള്ളത് പുറത്തു വന്നു. അയാൾക്ക് പിന്നെ സാമ്പത്തികമായിട്ട് ശക്തമായിട്ടുള്ള പിൻബലം ഇല്ല എന്നുള്ളത് പുറത്തു വന്നു കഴിഞ്ഞു. അയാൾക്ക് ജില്ലാ സെക്രട്ടേറിയറ്റിലും വൻബന്ധമുണ്ടെന്നുള്ളത് പുറത്തു വന്നു കഴിഞ്ഞു. അപ്പം ഒരു കാര്യം ഇതിനകത്ത് വളരെ ഉറപ്പാണ്, അതായത് ഇതിന്റെ പുറകിൽ വമ്പന്മാരുണ്ട് എന്നുള്ളത്. ടി പി ശശിയാണ് ഇവരുടെ പേറ്റർ എന്നുള്ളതും പുറത്തു വന്നിട്ടുള്ളത്. ഇനി ഞാൻ കേസിന്റെ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ പറയാം. ഒരു സംശയവും വേണ്ട, ഈ കേസ് ഇല്ലാതായി പോകും, അതിന് യാതൊരു സംശയവും വേണ്ട. അതിന്റെ നീക്കങ്ങളാണ് ഇപ്പം ഓരോന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം യോഗത്തിൽ പങ്കെടുത്തവരുടെ മൊഴി എടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വിഷയത്തിൽ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് മാത്രമല്ല, ഈ കേസ് കോടതി ചെല്ലുമ്പോഴത്തേക്ക് പ്രോസിക്യൂഷൻ എടുക്കുന്ന നിലപാട് വളരെ നിർണായകമായിരിക്കും ഒന്നത്. രണ്ട്, ഇതിന്റെ തായ്വേർ അന്വേഷിച്ചൊക്കെ ഇത് ആര് പോകാനാണ് സൗകര്യം? പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ആര് പോകാനാണ്? ഇപ്പൊ പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ഇവരെ മാറ്റിയത് എന്നൊക്കെ വാർത്ത വരുന്നത്. പിണറായി വിജയനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞു, പിണറായി വിജയൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ സ്ത്രീ തന്നെ അവിടെ പറഞ്ഞെന്നാണ്, ഓരോ ഫയലിന് പുറകിലും ഓരോ ജീവൻ എന്ന് പറഞ്ഞു എന്നല്ലേ പറയുന്നത്? സ്വാഭാവികമായും ആ ഫയലിന് പുറകിലല്ലേ ഇപ്പൊ ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു ഖേദം
പ്രകടിപ്പിച്ചു. കുറച്ച് നിമിഷം മതി ഒരാളുടെ ജീവിതം മാറി പറയാൻ. അതുകൊണ്ട് ജോലി ചെയ്യുന്നവർ പ്രത്യേകം ഓർക്കണമെന്ന് അവരവിടെ പ്രസ്താവന. എന്ന് മാത്രമല്ല അവരവിടെ പിണറായിനെ കോട്ടി ചെയ്തെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഓരോ ഫയലിന്റെ പുറകിൽ ഓരോ ജീവൻ ഉണ്ടെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലായി. അപ്പൊ എന്നിട്ട് അപ്പൊ നമ്മളിവിടെ കാണേണ്ട ഒരു ഏറ്റവും മനുഷ്യത്വഹീനമായിട്ടുള്ള ഇത്രയും അഴിമതി വിരുദ്ധനായിട്ടുള്ള കൊടിയ അടി അസ്ഥി പിടിച്ച സി പി എംകാരനായിട്ടുള്ള ഒരാൾ മരിച്ചിട്ട് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു അനുശോചനം പറഞ്ഞോ സുഹിമാനെ? ഇല്ല, മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ അതുകൊണ്ട് മാത്രമല്ല അഴിമതിക്കെതിരെ വലിയ പിന്നെ പോരാട്ടം നടത്തുന്ന ആളാണെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. ലിസ്റ്റില് അദ്ദേഹത്തിന്റെ പേരുണ്ടല്ലോ, അഴിമതി ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥാനം ഒന്നാം സ്ഥാനം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല, അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇതിനകത്ത് ആർജവത്തോടുള്ള നിലപാടായിരുന്നെങ്കിൽ അവർ പ്രസംഗിച്ച ഉടനെ തന്നെ അവരെ അടുത്ത് ദൂരക്കളയായിരുന്നു. വി എസ് സച്ചുവാനന്ദനോ അല്ലെങ്കിൽ ഇ കെ നയനാരോ അല്ലെങ്കിൽ സി എച്ച് കണാരനോ അല്ലെങ്കിൽ ഇ എം എസ് ഒല്ലായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി എങ്കിൽ ആ നിമിഷം അവരാ സ്ഥാനത്ത് തെറിക്കുമായിരുന്നു. അടുത്ത നിമിഷം അവർക്കെതിരെ FIR ഇതിപ്പോ FIR ഇട്ടത് തന്നെ എന്നാണ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഈ പാർട്ടിയെ കുറിച്ചിട്ട് ഒരു പോലും നമുക്കൊന്നും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ശിക്ഷണ നടപടിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പോകുന്നു. മിക്കവാറും അവർ ജാമ്യം കിട്ടി പുറത്തു വരും. അതുകൊണ്ട് ഇതെല്ലാം ദിവ്യയുടെ പ്രതികരണത്തിൽ ഒരു അഹങ്കാരം അങ്ങ് ശ്രദ്ധിച്ചിരിക്കും. ദിവ്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ സതുദ്ദേശത്തോടെ അവിടെ പ്രസംഗിച്ചതാണ്, പിന്നെ പാർട്ടി പറഞ്ഞ ആ തിരുത്തലുകൾ അത് വേണ്ടിയിരുന്നു എന്ന് ഞാൻ ആലോചിക്കുന്നു. ചുരുക്കത്തിൽ സതുദ്ദേശത്തോടെ പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് ഇപ്പോഴും അഹങ്കാരത്തോടെ പറയണം. അന്നത്തെ എനിക്ക് തെറ്റുപറ്റി, അദ്ദേഹത്തെ കുറിച്ച് ഞാൻ തെറ്റിദ്ധരിച്ചു, ഇതൊന്നും അവരുടെ വാക്കുകളിലില്ല. അല്ലെ, ഇത് തന്നെയാണല്ലോ എം വി ജയരാജൻ പറഞ്ഞത്. എം വി ജയരാജൻ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇവർ സതുദ്ദേശപരമായിട്ടാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. ഇവർ കോടതിയിൽ വാദിക്കാൻ പോകുന്നു അങ്ങനെ തന്നെയായിരിക്കും, മനസ്സിലായില്ലേ? ഈ കോടതിയിൽ വാദിക്കാൻ പോകുന്നുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ അതിനനുസരിച്ച് നിൽക്കും. അപ്പൊ ഇപ്പോഴും അവര് ഈ പറഞ്ഞ പോലെ തെറ്റുപോലും ചെയ്തിട്ടില്ല. അത് ശരിയാണ്. പിന്നെ പാർട്ടി പറഞ്ഞു എം വി ജയരാജന് ഇവരൊക്കെ ഒരേ വാക്കുകൾ വളരെ ആലോചിച്ചുറപ്പിച്ച വാക്കുകൾ സതുദ്ദേശപരം എന്നുള്ളതാണ്, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഞാൻ സതുദ്ദേശപരമായിട്ടാണ് പറഞ്ഞത്, ഇവരെ പാർട്ടി പറഞ്ഞുകൊണ്ട് ചെയ്യും. അതിനകത്ത് തന്നെ വലിയൊരു ഇരട്ടത്താക്കുണ്ട്. കാരണം ഇവര് സതുദ്ദേശപരമായിട്ടാണ് പറഞ്ഞെങ്കിൽ പിന്നെ തന്നെയാണ് ഇവര് രാജിവെച്ചു പോകും. ഇവര് സതുദ്ദേശപരമായിട്ടാണ് പാർട്ടി നിർദ്ദേശിച്ചു. അതെ, അപ്പൊ പാർട്ടി നിർദ്ദേശിച്ചതുകൊണ്ടാണ്, മനസ്സിലായി? അപ്പൊ അവർക്ക് അവരാ സ്ഥാനത്ത് നിന്ന് പോകുന്നത് പാർട്ടി നിർദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. അവർക്ക് യാതൊരു വിധത്തിലുള്ള തെറ്റും അവർക്ക് സംഭവിച്ചിട്ടില്ല. പിന്നെ എവിടെയാണ് ഇതിനകത്ത് തെറ്റ്? ഇതിപ്പം മരിച്ചു എന്നുള്ളത് ഇനി അയാളുടെ തെറ്റായിട്ട് ഇനി വരുമോ? മനസ്സിലായില്ലേ? അതായത് നവീൻ ബാബുവിന് എതിരെ ഇപ്പൊ പിന്നെ ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന് മരണാനന്തരം വല്ല കേസെടുക്കൂ എന്ന് നമ്മൾ പറയുന്നു. മുമ്പ് അങ്ങനെ ചില കേസുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ, അപ്പൊ അതുകൊണ്ട് ഇതിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ CPM ഇത് ഉണ്ടാക്കിയിട്ടുള്ള പരിക്ക് എന്താണെന്നുള്ളത് ഈ ഉപതെരഞ്ഞെടുപ്പ് രണ്ടു മൂന്ന് സ്ഥലത്ത് നടക്കുന്നുണ്ടല്ലോ, അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപരിഹാര്യമായിട്ടുള്ള പരിക്ക് CPM ഉണ്ടായിരിക്കുകയാണ്. CPM ഈ അന്ത്യത്തിലേക്കുള്ള അതിന്റെ ആ ദൂരം അത് ഏതാണ്ട് മില്ലിമീറ്ററുകളായി കുറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ നമുക്കിപ്പം നിരീക്ഷിക്കാൻ കഴിയൂ. വളരെ നന്ദി, വളരെ നന്ദി ശ്രീകേ.